ഹായ് ഫ്രണ്ട്സ്, നമ്മൾ JSA ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് ക്ലാസ് വീണ്ടും കണ്ടിന്യൂ ചെയ്യുകയാണ്. വലിയൊരു ബ്രേക്ക് വന്നു. നമുക്ക് എല്ലാ ദിവസവും ആ ക്ലാസ്സസ് കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ ലാസ്റ്റ് പഠിച്ചുകൊണ്ടിരുന്നത് എയർ പൊല്യൂഷൻ ആണെന്ന് തോന്നുന്നു. അതിൽ വരുന്ന കാർബൺ മോണോക്സൈഡ് നമുക്കിന്ന് നോക്കാം. ഇൻകംപ്ലീറ്റ് കമ്പസ്റ്റൻ ഓഫ് കാർബൺ ഓർ കാർബണേഷ്യസ് മെറ്റീരിയൽസ് പ്രൊഡ്യൂസസ് കാർബൺ മോണോക്സൈഡ് ഇൻ ദ എയർ. നമുക്കറിയാം കാർബൺ മോണോക്സൈഡ് എങ്ങനെയാണ് എയറിൽ ഉണ്ടാകുന്നത്. ഇൻകംപ്ലീറ്റ് കമ്പസ്റ്റിൻ, പൂർണ്ണമല്ലാതെയുള്ള കത്തൽ മൂലം ഇതിൻ്റെ കാർബണിൻ്റെയോ കാർബണേഷ്യസ് മെറ്റീരിയലുകളോ പൂർണ്ണമായി കത്താതിരിക്കുമ്പോഴാണ് കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നത് എയറിൽ. നാച്ചുറൽ പ്രോസസ്സസ് സച്ച് ആസ് ഫോറസ്റ്റ് ഫയേഴ്സ്, സീഡ് generation, volcanic activity, etc. may also release small amounts of carbon monoxide. ഫോറസ്റ്റ് കാട്ടുതീയും വോൾക്കാനിക് ആക്ടിവിറ്റിയും ഒക്കെ എന്ത് ചെയ്യും, നാച്ചുറൽ ആയിട്ടുള്ള ഇത് സ്മാൾ എമൗണ്ട്സ് ഓഫ് ഈ നാച്ചുറൽ പ്രോസസ്സും വഴി സ്മാൾ എമൗണ്ട്സ് കാർബൺ മോണോക്സൈഡ് എയറിലുണ്ടാകും. മേജർ പോർഷൻ ഓഫ് ദ ഗ്യാസ് ഈസ് കോൺട്രിബ്യൂട്ടഡ് ബൈ ഹ്യൂമൻ ആക്ടിവിറ്റി. പക്ഷേ മേജർ പോർഷനും ആരാണ്? ഹ്യൂമൻ ആക്ടിവിറ്റി ആണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ദ കോൺട്രിബ്യൂഷൻ ഫ്രം നാച്ചുറൽ സോഴ്സസ് ഈസ് ഓൺലി വെരി സ്മാൾ. നാച്ചുറൽ സോഴ്സിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ വളരെ കുറവാണ്. ഈവൻ ദോ എ ലാർജ് എമൗണ്ട് ഓഫ് കാർബൺ മോണോക്സൈഡ് ഈസ് റിലീസ്ഡ് ഇൻ ദ എയർ, ദ ആക്ഷൻ ഓഫ് സം സോയിൽ മൈക്രോ ഓർഗാനിസംസ് റിമൂവ് എ കൺസിഡറബിൾ പോർഷൻ ഓഫ് ദിസ്. In other words, soil microorganisms act as a sink for carbon monoxide. സിങ്ക് എന്താണ് നമ്മൾ മുമ്പൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തായിരുന്നു. എന്താണ് സിങ്ക്? സിങ്ക് എന്ന് പറഞ്ഞാൽ സിങ്ക് ഈസ് എ മീഡിയം വിച്ച് റീറ്റെയിൻസ് ആൻഡ് ഇൻട്രാക്ട്സ് വിത്ത് എ ലോങ് ലീവ്ഡ് പൊല്യൂട്ടൻറ്റിൻ്റെ ഒരു മീഡിയമാണ് അതിനെയാണ് നമ്മൾ സിങ്ക് എന്ന് പറയുന്നത്. സോഴ്സ്, റിസപ്റ്റർ, സിങ്ക്, അങ്ങനെ കുറച്ച് ടേംസ് നമ്മൾ ഈ പൊല്യൂഷൻ പഠിക്കുമ്പോൾ പഠിക്കുന്നതാണ്. അതിൽ സിങ്ക് എന്ന് പറയുന്ന ടേം നമ്മൾ അന്ന് പറഞ്ഞതാണ്. എന്താണ് സിങ്ക് എന്ന് പറഞ്ഞാൽ? മീഡിയമാണ്. മീഡിയം വിച്ച് റീറ്റെയിൻസ് ആൻഡ് ഇൻട്രാക്ട് വിത്ത് എ ലോങ് ലീവ്ഡ് പൊല്യൂട്ടൻ. നമ്മൾ അതിന് എക്സാമ്പിളൊക്കെ അന്ന് പറഞ്ഞായിരുന്നു. കാൽസ്യം കാർബണേറ്റും സൾഫ്യൂരിക് ആസിഡും കൂടിയാണെങ്കിൽ കാൽസ്യം സൾഫേറ്റും വാട്ടറും കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടാകുന്നു. അവിടെ ലൈം സ്റ്റോൺ വാൾ മേ ബി ദ സിങ്ക് ഫോർ അറ്റ്മോസ്ഫിയറിക് സൾഫ്യൂരിക് ആസിഡ് ത്രൂ ദ റിയാക്ഷൻ. അങ്ങനെ നമ്മൾ സിങ്കിൻ്റെ കാര്യം പറഞ്ഞു, ആ മീഡിയം. അപ്പോൾ ഇവിടെ എന്താണ് നമ്മൾ പറയുന്നത്? ആസ് എ റിസൾട്ട് ഓഫ് ദിസ് എന്ത് സംഭവിക്കും? The amount of carbon monoxide in the atmosphere does not increase to any significant extent. In other words, soil microorganisms act as a sink for carbon monoxide. ആ പോയിന്റ് നോട്ട് ചെയ്യുക. soil microorganisms act as a sink for carbon monoxide. As a result, the amount of carbon monoxide in the atmosphere does not increase to any significant extent. ഇനി നമുക്ക് ഈ കാർബൺ മോണോക്സൈഡിൻ്റെ ടോക്സിക് എഫക്ട്സ് എന്താണെന്ന് നോക്കാം. ടോക്സിക് എഫക്ട്സ് ഓഫ് കാർബൺ മോണോക്സൈഡ്. കാർബൺ മോണോക്സൈഡ് ഈസ് എ പോയ്സൺ. അത് നമുക്കറിയാം, പോയ്സണാണ്. ഇറ്റ്സ് ടോക്സിക് എഫക്ട്സ് അറൈസ് ഫ്രം ഇറ്റ്സ് റിവേഴ്സിബിൾ കോമ്പിനേഷൻ വിത്ത് ഹീമോഗ്ലോബിൻ പ്രസൻറ്റ് ഇൻ ദ ബ്ലഡ് ടു ഫോം എന്തുണ്ടാകും? ഹീമോഗ്ലോബിനും കാർബൺ മോണോക്സൈഡും കൂടി ചേർന്നൊരു പ്രശ്നമുണ്ടാകും. അതാണ് ഇതിലെ ഏറ്റവും എന്തെന്നായി നമുക്ക് പറയാം, കാർബോക്സി ഹീമോഗ്ലോബിൻ എന്ന് പറയാം അതിനെ. അതാണ് ഏറ്റവും അപകടകാരി. നോർമലി സംഭവിക്കുന്നതിനെക്കാട്ടിയും എന്തോ ഒരു ഡിഫറൻസ് ഉണ്ടാകും. ഹീമോഗ്ലോബിൻ പ്ലസ് കാർബൺ മോണോക്സൈഡ് റിവേഴ്സിബിളി ഗീവ്സ് കാർബോക്സി ഹീമോഗ്ലോബിൻ ആണ് നമുക്ക് കിട്ടുന്നത്. നോർമലി ഇൻ ദ ലങ്സ്, നോർമലി നമുക്ക് എങ്ങനെയാണ് ലങ്സിൽ ഹീമോഗ്ലോബിൻ ഓഫ് ദ ബ്ലഡ് വിൽ കമ്പൈൻ വിത്ത് ഓക്സിജൻ ടു ഫോം ഓക്സി ഹീമോഗ്ലോബിൻ. ഓക്സി ഹീമോഗ്ലോബിൻ ആണ് ഉണ്ടാകേണ്ടത്. ദിസ് ഓക്സി ഹീമോഗ്ലോബിൻ ഡിസോസിയേറ്റഡ് ടു റിലീസ് ദ ഓക്സിജൻ റിക്വയർഡ് ഫോർ ദ മസിൽസ് ഓഫ് ദ ബോഡി. നമ്മളെ ബോഡിയിലെ മസിൽസിന് ആവശ്യമുള്ള ഓക്സിജൻ സപ്ലൈ ചെയ്യുന്നതാരാണ്? ഈ ഓക്സി ഹീമോഗ്ലോബിൻ ആണ്. പക്ഷേ ദസ് ഓക്സി ഹീമോഗ്ലോബിൻ ആക്ട് ആസ് എ ഓക്സിജൻ കാരിയർ ഫോർ ബ്ലഡ്. ബ്ലഡിലെ ഓക്സിജൻ കാരിയർ ആയിട്ടാണ് ഓക്സി ഹീമോഗ്ലോബിൻ ആക്ട് ചെയ്യുന്നത്. ആസ് ദ അഫിനിറ്റി ഓഫ് ഹീമോഗ്ലോബിൻ ഫോർ കാർബൺ മോണോക്സൈഡ് ഈസ് മച്ച് ഗ്രേറ്റർ ഫോർ ഓക്സിജൻ. ഹീമോഗ്ലോബിന് ഓക്സിജനോടുള്ളതിനെക്കാട്ടി അഫിനിറ്റി കൂടുതൽ ആരോടെയാണ്?
കാർബൺ മോണോക്സൈഡിനോടാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? ദ ഹീമോഗ്ലോബിൻ ഈസ് മോർ റെഡിലി അറ്റാക്ക്ഡ് ബൈ കാർബൺ മോണോക്സൈഡ് ടു ഫോം കാർബോക്സി ഹീമോഗ്ലോബിൻ അല്ലേ? ഇതിൻ്റെ സ്ഥാനത്ത് ഓക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാകുന്നതിൻ്റെ സ്ഥാനത്ത് കാർബോക്സി ഹീമോഗ്ലോബിനാണ് ഉണ്ടാകും ഇതിൻ്റെ പ്രസൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ. ദ ഫോർമേഷൻ ഓഫ് കാർബോക്സി ഹീമോഗ്ലോബിൻ ഇൻഹിബിറ്റ്സ് ദ ഓക്സിജൻ ക്യാരിയിങ് കപ്പാസിറ്റി ഓഫ് ദ ബ്ലഡ്. അതിൻ്റെ ഓക്സിജൻ ക്യാരിയിങ് കപ്പാസിറ്റി കുറയ്ക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഇൻ ടേൺ റെഡ്യൂസസ് ദ അവൈലബിലിറ്റി ഓഫ് ഓക്സിജൻ ഫോർ ദ ബോഡി സെൽസ്. അപ്പോൾ നമ്മളെ ബോഡി സെൽസിന് എന്ത് കിട്ടത്തില്ല? ഓക്സിജനും കിട്ടത്തില്ല. അവൈലബിലിറ്റി റെഡ്യൂസ് ചെയ്യും. ദിസ് ആൾസോ റെഡ്യൂസസ് ദ ഡീകമ്പോസിഷൻ ഓഫ് ഓക്സി ഹീമോഗ്ലോബിൻ കാസിങ്സ് ഓക്സിജൻ സ്റ്റാർവേഷൻ കാൾഡ് അനോക്സിയ. അങ്ങനെ ഓക്സിജൻ സ്റ്റാർവേഷൻ, ഓക്സിജൻ്റെ കുറവുണ്ടായി, അത് വിളിക്കുന്ന പേരാണ് അനോക്സിയ. അനോക്സിയ ഉണ്ടാവും. ഹീമോഗ്ലോബിൻ കണ്ടെയ്ൻസ് 5 കോർഡിനേറ്റഡ് Fe2 അയൺ ഉണ്ടെന്ന് നമുക്കറിയാലോ ഹീമോഗ്ലോബിനിൽ. Fe2 ആറ്റംസ് ഇൻ വിച്ച് ദ 6th കോർഡിനേഷൻ സൈറ്റ് ഈസ് അൺഓക്കുപ്പൈഡ്. നമ്മൾ കോർഡിനേഷൻ കെമിസ്ട്രി പഠിക്കും. അവിടെ ഒക്കുപ്പൈഡ് ആയിട്ടുള്ളതും അൺഓക്കുപ്പൈഡ് ആയിട്ടുള്ളതും ഉണ്ട്. അവിടെ 6th കോർഡിനേഷൻ സൈറ്റ് ഈസ് അൺഓക്കുപ്പൈഡ്. ഇതിൽ ഈ അയണിൽ അവിടെ ഒരു പ്രശ്നമുണ്ട്. അതെന്താണ് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതിൻ്റെ ഒരു സ്ട്രക്ചർ വരച്ച് നമുക്ക് പറയാനുണ്ട്. ആ ഒരു ഇത് പറയുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാവും. എത്ര നമ്മൾ ppm ഒക്കെ പറയാനുണ്ട്. നമുക്കത് നെക്സ്റ്റ് ക്ലാസ് അത് കണ്ടിന്യൂ ചെയ്യാം. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ടോക്സിറ്റി ഓഫ് കാർബൺ മോണോക്സൈഡ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാർബൺ മോണോക്സൈഡ് എയറിൽ എങ്ങനെയാണ് കൂടുതൽ ഉണ്ടാകുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ഏതൊക്കെ ഹ്യൂമൻ ആക്ടിവിറ്റി കൊണ്ടാണ്, അല്ലാതെ നാച്ചുറൽ ചെറിയ അളവിൽ ഉണ്ടാകുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അതിൻ്റെ ടോക്സിക് എഫക്റ്റ് പറഞ്ഞു. ഹീമോഗ്ലോബിൻ്റെ ആയിട്ട് പ്രവർത്തിച്ചാൽ നമുക്ക് ഓക്സിജൻ്റെ റെഡ്യൂസ് ഉണ്ടാവും മസിൽസിൽ. ഓക്കെ, അനോക്സിയ എന്നുള്ളൊരു ടേമും കൂടി ഓർത്തു വയ്ക്കുക. ഓക്കെ, താങ്ക് യു.